ആദ്യം ഇങ്ങനെ വട്ടം കട്ട് ചെയ്യണം. എന്നിട്ട് ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പ് ഇട്ട് കൊടുക്കണം. മറ്റൊരു ചെടിയുടെ ഭാഗത്ത് ഒരു ചെടിയിൽ കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നതിനാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തക്കാളിക്കൊക്കെ ചെയ്യുമ്പോൾ തക്കാളിക്ക് പെട്ടെന്ന് വാട്ടരോഗം വരാൻ സാധ്യതയുണ്ട്. വേര് വഴി വരുന്ന രോഗങ്ങളൊക്കെ പെട്ടെന്ന് തക്കാളിക്ക് വന്ന് തക്കാളി വാടിപ്പോവും. അപ്പോൾ അതിനു പകരം നമ്മൾ ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വഴുതനയിലൊക്കെ തക്കാളി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കാളിക്ക് അത് വേര് വഴിയുള്ള ഒരസുഖങ്ങളും വരില്ല, വരാതെ നമ്മൾക്ക് കൂടുതൽ കാലം കായ്ഫലം കിട്ടുകയും ചെയ്യും. ചുണ്ടയിലാണെങ്കിൽ ഒത്തിരി നാൾ നിൽക്കും. ചുണ്ടയ്ക്ക് യാതൊരു കേടും വരാത്ത സസ്യമാണ് ചുണ്ട. അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ചുണ്ടൻ്റെ കയ്യിലില്ല, അപ്പോൾ വഴുതനയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകണം. അത് ഏകദേശം ഒരു 2 മാസത്തോളം പ്രായമായ വഴുതന തൈയിൽ, 1 മാസത്തോളം പ്രായമായ തക്കാളി തൈയാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. കാരണം തണ്ടിന് തക്കാളി പെട്ടെന്ന് വണ്ണം വെച്ച് വരും, തണ്ട് വഴുതന അത്രയും വേഗം വരില്ല. അപ്പോൾ എപ്പോഴും വഴുതനയിൽ അല്ലെങ്കിൽ ചുണ്ടയിലെ പ്രായം കുറഞ്ഞ തൈ വേണം തക്കാളി തൈ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരേ പ്രായം എടുക്കില്ല. ഇത് ഞാൻ അതിന് വേണ്ടിയിട്ട് തൈ പായ് വച്ചേക്കുന്നത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ പച്ചക്കറി തൈയിൽ ഗ്രാഫ്റ്റ് ചെയ്യണ ബ്ലൈഡ് ഉപയോഗിച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പുതിയൊരു ബ്ലൈഡ് എടുക്കുക, എന്നിട്ട് അത് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ ഒടിക്കുക. അതിൻ്റെ ഹാഫ് മതി, നമുക്ക് ഫുള്ളായിട്ടതിൻ്റെ ആവശ്യമില്ല, പകുതി മതി. ഇനി നമുക്ക് ഇനി ചെടി കട്ട് ചെയ്യാം. ആദ്യം ഇങ്ങനെ വട്ടം കട്ട് ചെയ്യണം. ഒത്തിരി താഴേക്ക് ഇറക്കി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടില്ല, കാരണം തക്കാളി ആയതുകൊണ്ടാണ്. തക്കാളി ആകുമ്പോൾ തക്കാളി വേറെ ചെടിയിൽ വന്ന് തക്കാളി വേര് താഴോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. താഴേക്ക് വന്ന് വേര് താഴെ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ആ വേര് ഇക്കടെ തന്നെ അവർ വലിച്ചെടുക്കും. അപ്പോൾ വേര് താഴെ അതിന് കുറച്ച് ഹൈറ്റിൽ വെച്ച് വേണം ഗ്രാഫ്റ്റ് ചെയ്യാൻ. താഴോട്ട് ഒരു പിളർപ്പ് ഉണ്ടാക്കണം. അങ്ങനെ ഒരു പിളർപ്പുണ്ടാക്കാം. എന്നിട്ട് തക്കാളി കട്ട് ചെയ്തിരുന്നു. ഇനി നമ്മൾ തക്കാളി കട്ട് ചെയ്യാൻ പോവാണ്. അത് ഏകദേശം അതിൻ്റെ സെയിം വണ്ണം പോലെ ഉള്ള തക്കാളി തൈ വേണം സെലക്ട് ചെയ്യാൻ. കട്ട് ചെയ്തെടുത്ത തക്കാളി നമ്മൾക്ക് വി ഷേപ്പിൽ കട്ട് ചെയ്യണം, എന്നാലാണ് നമ്മൾക്ക് അതിനകത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. കുഞ്ഞല്ലേ, രണ്ട് സൈഡിൽ നിന്നും ചെത്തി വി ഷേപ്പ് പോലെ ആക്കണം. കട്ട് ചെയ്ത് നമ്മൾ ഇപ്പോൾ വി ഷേപ്പിൽ അത് ആക്കിയിട്ടുണ്ട് തക്കാളി. ഇത് റെഡി ആക്കി വെച്ച തക്കാളി തൈ വി ഷേപ്പാക്കി അടിഭാഗം കനം കുറച്ച് വി ഷേപ്പാക്കിയത് ഇപ്പോൾ വഴുതനയിലേക്ക് വയ്ക്കാൻ പോവാണ്. അപ്പോൾ പിളർപ്പിലേക്ക് ഇറക്കി വയ്ക്കണം. എന്നിട്ട് ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പ് ഇട്ട് കൊടുക്കണം. ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പ് ഇട്ട് നമ്മൾ വയ്ക്കണം. ഈ ക്ലിപ്പ് ഞാൻ വാങ്ങിയത് മണ്ണുത്തിയിൽ നിന്നാണ് വാങ്ങിയത്. മണ്ണുത്തിയിൽ ആണ് എനിക്ക് കിട്ടിയത്. അടുത്ത് നമ്മൾ ചെയ്ത് വെച്ച ചെടിയെ ആദ്യം കടഭാഗമൊക്കെ നനച്ച് കൊടുക്കണം. നല്ലോണം നനച്ച് കൊടുത്തിട്ട് ഒരു മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കവർ എടുത്ത് നമ്മളതൊന്ന് കവർ ചെയ്ത് വെക്കണം. സ്പ്രേ ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് അതിനൊരു കവർ ഉപയോഗിച്ച് കവർ ചെയ്യണം. ഇതിപ്പോൾ ഒരു തൈ ഉള്ളതുകൊണ്ട് ഈ കവർ വെച്ച് മുടണം, അല്ലെങ്കിൽ കൂടുതൽ തൈയുണ്ടെങ്കിൽ വലിയ കവർ വെച്ച് എല്ലാം കൂടി ഒന്നിച്ച് കവർ ചെയ്ത് ഇങ്ങനെ വെക്കണം. ഇത് ഞാൻ സ്യൂഡോമോണസിൽ മുക്കിയ കവറാണ്, വെള്ളത്തിൽ സ്യൂഡോമോണസ് ചേർത്ത വെള്ളത്തിൽ മുക്കിയ കവറാണിത്. മുക്കിയ വെള്ളം കുടഞ്ഞളഞ്ഞിട്ട് ആ കവർ ഇട്ടാണ് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക. ആ കവർ ചെയ്ത് വെച്ച് 2 ദിവസം കൂടുമ്പോൾ ഈ കവർ തുറന്നിട്ട് ഒന്ന് സ്പ്രേ ഉപയോഗിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെടി ഉണങ്ങി പോവാ, കട ഉണങ്ങാതെ മൊത്തത്തിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ ഗ്രാഫ്റ്റ് അവിടെ പിടിച്ചിട്ടുണ്ടാവും. രണ്ട് ദിവസം കൂടുമ്പോൾ ഈ കവർ മാറ്റി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. മണ്ണും ഇതിൻ്റെ കടക്കയിലെ മണ്ണും നനഞ്ഞു കൊടുക്കും. മൊത്തം ചെടി മുഴുവനായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് ചെടി ഈ തക്കാളിത്തൈ വാടി തളർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ വിചാരിക്കും അത് പോയി എന്ന് വിചാരിക്കും. പക്ഷേ അതിന് കുഴപ്പമുണ്ടാവില്ല, പിറ്റേ അടുത്ത ദിവസം അത് തല ഉയർത്തി പിടിച്ചു പോരും. പിന്നെ മണ്ണ് ഉണങ്ങി പോകാതിരിക്കാൻ നമ്മൾ ഇടയ്ക്ക് മണ്ണിൽ മണ്ണൊന്ന് സ്പ്രേ ചെയ്ത് നനച്ചു കൊടുക്കണം. അതിൻ്റെ ഒപ്പം ചെടി മുഴുവനായിട്ടൊന്ന് ചെറുതായിട്ടൊരു സ്പ്രേയും കൂടി കൊടുക്കണം. ചെടിക്ക് വാട്ടം തട്ടാതിരിക്കാനായിട്ടൊരു സ്പ്രേ കൊടുക്കണം. കാരണം അത് ചെടിമേന്നല്ലേ വലിച്ചെടുക്കുക, പെട്ടെന്ന് വലിച്ചിടാൻ കിട്ടില്ല. അപ്പോൾ ഇലയിലൂടെ ഒരു സ്പ്രേയും കൂടി കൊടുക്കുമ്പോൾ അവർക്ക് ആരോഗ്യം കിട്ടാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് അതിൽ ഗ്രാഫ്റ്റ് ഒട്ടിയിരിക്കും, അത് ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും 2 ആഴ്ച കഴിഞ്ഞിട്ട് വേണം ക്ലിപ്പ് മാറ്റാൻ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന 2 ആഴ്ച പ്രായമായ ഒരു ചെടിയാണ്.
അത് നമുക്ക് തുറന്നു നോക്കാം എങ്ങനെ ഇപ്പം അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇപ്പം ക്ലിപ്പ് എടുക്കുകയാണ്. ഇപ്പം ഗ്രാഫ്റ്റ് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല, ആരോഗ്യത്തോടെ നിൽപ്പുണ്ട് ചെടി. കണ്ടല്ലോ, ഇനിയിപ്പോൾ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്ന് ഗ്രാഫ്റ്റ് എല്ലാം പിടിച്ച് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഇനി നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ എവിടെ വേണമെങ്കിലും ഈ ചെടിയെ നേരിട്ട് തന്നെ നടാം, ഒരു കുഴപ്പമില്ല.